السلام عليكم ورحمة الله وبركاته. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد، فإن خير الكلام كلام الله، وخير الحديث حديث محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. إن أريد إلا أن يسلاها ما استطعت، وما توفيقي إلا بالله، وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري، واحلل عقدة من لساني يفقهوا قولي. اللهم اجعل نصيحتي نصيحة مؤثرة في قلبي وقلوب السامعين يا رب العالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأما من قضى وآثر الحياة الدنيا فإن الجحيم هي المأوى. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. صدق الله مولانا العلي العظيم، وصدق بلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين. والعاقبة للمتقين، والحمد لله رب العالمين. ആദരണീയരായ അച്ഛനീയരെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കലകാല പാപങ്ങളൊക്കെ മാറ്റുകളുമാറാകട്ടെ. നമ്മളോട് കടപ്പെട്ട നമ്മുടെ ഉപ്പമാർ അപ്പാടികൾ, കൂട്ടുകൂടെ ഭാഗ്യ സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, അയൽക്കാർ, വീട്ടുകാർ, എല്ലാ മുസ്ലിങ്ങൾക്കും മുസ്ലിയാത്തുകൾക്കും അള്ളാഹു പരിപൂർണമായ മഹുബറത്തും മറഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് ആരെല്ലാം വിടപറഞ്ഞ് ഏതെല്ലാം പള്ളിക്കാടുകളിൽ അന്ത്യവം കൊണ്ടുപോകും, അവർക്കൊക്കെയും അള്ളാഹു മഹുബറത്തിന് ജീവാക്കുമാറാകട്ടെ. കവർ ജീവിതം അള്ളാഹുക്കുള്ളിൽ സന്തോഷത്തിലും സമാധാനത്തിലും മാറ്റി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ശാരീരിക, സാമ്പത്തിക, മാനസിക വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളെല്ലാം പടത്തളം നിറഞ്ഞ മാറുമായ പകലി കൊടുത്ത് പരിപൂർണമായി മാറ്റിപ്പെരുമാറാകട്ടെ. അള്ളാഹുവിന് ഇഷ്ടമുള്ള ജീവിതം നയിച്ച് അള്ളാഹുവിന്റെ തൃപ്തിയിലും പരിപൂർണ പവിത്രത്തിലുമായി വിശുദ്ധമാക്കപ്പെട്ട കൈവിന ചൊല്ലിൽ ഈ ലോകത്തോട് വിട പറയുന്ന മുത്തക്കീങ്ങളിൽ മുഖലിസ്റ്റീങ്ങളിൽ അള്ളാഹു നാഥൻ നമുക്ക് ഏവർക്കും നമ്മളോട് കടപ്പെട്ടവർക്കും ഇടം നൽകി തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്തുകൊണ്ട് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താമെന്ന് ആഗ്രഹിക്കുന്നു. അള്ളാഹു വേണ്ടതുപോലെ മനസ്സിലാക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വിഷയം പറയാൻ എളുപ്പമാണ് എങ്കിലും പ്രവർത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിഹാദുൽ അക്ബർ എന്ന് പഠിപ്പിച്ച ഒരു വലിയ വിഷയത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അള്ളാഹു നമുക്കേവർക്കും നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താനും അതുവഴി ഈ ലോകവും പരലോകവും വിജയിക്കുവാനും പരവശക്തനായ നാഥനും തൗഫീഖിനും അനുഗ്രഹിക്കുമാറാകണം. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഈ വർഷത്തെ വിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് കർമ്മത്തിന് തിരശീല വീണും ഹാജിമാർ അൽഹംദുലില്ല നമ്മുടെ നാടുകളിലേക്ക് മടങ്ങി എത്തുകയും എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു ജല്ലജലാലുഹു അവരുടെയൊക്കെ ഹജ്ജ് കർമ്മങ്ങളെ പരിപൂർണമായി കബൂലിയത്തിൽ എത്തിക്കുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. നാം ഇവിടെ അൽഹംദുലില്ല ബലിപെരുന്നാളും ഉറിയത്തൊക്കെ പൂർത്തിയാക്കി. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി വലിയ ആരവമായിരുന്നു നമ്മുടെ നാടുകളിൽ. അഥവാ എവിടെ നോക്കിയാലും ഹജ്ജ് ക്ലാസുകൾ, അതുപോലെ യാത്രയപ്പുകൾ, അതേപോലെ
ഹജ്ജ് ക്യാമ്പ്, അതുപോലെ തന്നെ ബലി പെരുന്നാൾ സുദിനത്തിലെ ഉദഹിയത്ത് കർമ്മം, ഇങ്ങനെ പല പല പ്രവർത്തനങ്ങളും നാം ചെയ്തു, അതെല്ലാം കഴിഞ്ഞുപോയി. ഇനി ഇതെല്ലാം ഈ മഹത്തായ അമലുകളും ഈ മഹത്തായ ഒരു ആരവം ഉണ്ടാകണമെങ്കിൽ അടുത്ത സീസൺ കടന്നു വരണം. അള്ളാഹു സുബ്ഹാനഹു വതാല നമുക്ക് ഏവർക്കും പരിശുദ്ധവും പരിപാവനവുമായ ഹജ്ജ് ചെയ്യാനും ഉംറകൾ നിർവഹിക്കാനും തവാഫുകൾ നിർവഹിക്കാൻ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിച്ച് സായോജ്യമടയാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഏവർക്കും തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, ഇനിയിപ്പോ ഞാൻ ഈ പറഞ്ഞ മഹത്തായ കർമ്മങ്ങളുടെ രാഗുകൾ അടുത്ത സീസണിലാണ്. അതുവരേക്കും നാം നമ്മുടെ പഴയ ക്രമത്തിലേക്ക് ഉൾവലിഞ്ഞിരിക്കുകയാണ്, അഥവാ നമ്മുടെ ജീവിതശൈലി പഴയതിലേക്ക് മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ ബലി പെരുന്നാളും അതുപോലെ ഉറുഹിയത്തും നമ്മെ ഉണർത്തേണ്ടത് മഹാനായ ഹസ്രത്ത് ഖലീലുല്ലാഹ് ഇബ്രാഹിമിന്റെ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അതുല്യമായ, എന്ന് വെച്ചാൽ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പോരാട്ടത്തിന്റെ സന്ദേശമാണ് ബലി പെരുന്നാളും ഉറുഹിയത്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത്, നൽകേണ്ടത്, നാം പകർത്തേണ്ടത് എന്ന് നാം പഠിക്കേണ്ടതുണ്ട്. ലോക ചരിത്രം നാം എടുത്ത് പരിശോധിക്കുമ്പോൾ പോരാട്ടങ്ങളുടെ ഒരധ്യായം തന്നെ, പോരാട്ടങ്ങളുടെ ചരിത്രമാണ് ലോകാരംഭം മുതൽക്ക് നിലനിൽക്കുന്നത്. എന്നുവെച്ചാൽ ലോകാരംഭം മുതൽക്ക് തന്നെ ധർമ്മവും അധർമ്മവും തമ്മിൽ പോരാടിയിട്ടുണ്ട്, നീതിയും അനീതിയും തമ്മിൽ പോരാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു നിലയ്ക്ക് പറഞ്ഞ മനുഷ്യനും പിശാചും തമ്മിലുള്ള പോരാട്ടം, ആദനബി അലൈഹി സ്വലാത്തു വസ്സലാം ആദനബിക്ക് നേരെ തിരിഞ്ഞ ഇബ്ലീസിനോടും അവന്റെ സന്തതികളോടുമുള്ള പോരാട്ടം, അത് ഇന്നും നിലനിൽക്കുകയാണ്, അത് നിലനിൽക്കേണ്ടതുണ്ട് തന്നെ. ഇന്നും വിശ്വാസികൾ പോരടിക്കുന്നത് ഇബ്ലീസിനോടും അവന്റെ സന്തതികളോടുമാണ്. അവൻ നമ്മുടെ കഠിന ശത്രുവാണ് എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ സൂറത്ത് യാസീൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പിശാച് നമ്മുടെ കഠിന ശത്രുവാണെന്ന് വ്യക്തമായ സന്ദേശം അല്ലാഹു നൽകിയിട്ടുണ്ട്. അപ്പൊ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് ലോകാരംഭം മുതൽക്ക് പോരാട്ടത്തിന്റെ ചരിത്രങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ലോകത്ത് അള്ളാഹുവിന് പകരം സൃഷ്ടി പൂജയും വ്യക്തി പൂജയും ആരംഭിച്ചവർക്കെതിരെയായിരുന്നു മഹാനായ സയ്യിദന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പോരാട്ടം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ബഹുദൈവ ആരാധകർക്കെതിരെ പോരാടിയ അള്ളാഹുവിന്റെ പ്രവാചകനാണ് മഹാനായ ഖലീലുല്ലാഹ്, മഹാനായ സയ്യിദന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഖാല നൂഹ് റബ്ബി ഇന്നഹും അതൂനി വത്തബഉ മൻ ലം യദുഹു മാലുഹു വലദുഹു ഇല്ലാ ഖതാറ. ആയത്തിൽ ഞാൻ വിശദീകരിക്കുകയല്ല. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, റബ്ബേ ഇന്നഹും അതൂനി, അവർ എന്നോട് എതിര് പ്രവർത്തിക്കുകയാണ്. വത്തബഉ മൻ ലം യദുഹു മാലുഹു വലദുഹു ഇല്ലാ ഖതാറ, അവർ ബഹുദൈവാരാധനയിൽ അതാ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നു, ലാ തദറുന ആലിഹതകും വലാ തദറുന വദ്ദം വലാ സുവാഅൻ വലാ യഹൂസ വയഹൂക വനസറ. എന്നൊക്കെ പറയുന്ന ഈ അഞ്ചു പേരിൽ അറിയപ്പെടുന്ന വിഗ്രഹങ്ങളെ അവർ ഉപേക്ഷിക്കുകയില്ല എന്ന് പറയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്ത് ആദ്യമായി ബഹുദൈവ ആരാധകർക്കെതിരെ പോരാടിയ പോരാട്ടത്തിന്റെ ചരിത്രം കുറിച്ച മഹാനായ ഒരു നേതാവാണ്, മഹാനായ ഒരു പ്രവാചകനാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ ഹസ്രത്ത് ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിശാചിനോടും തന്റെ അതിന്റെ സന്തതികളോടും പോരാടിയെങ്കിൽ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പോരാടിയത് ആരോടാണ്? ബഹുദൈവ ആരാധകരോടുള്ള പോരാട്ടം. പോരാട്ടത്തിന്റെ ചരിത്രമാണ് ലോകത്തിന്റെ ആരംഭം മുതൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടിച്ചമർത്തപ്പെട്ട ന്യൂനപക്ഷത്തിന്റെ വിമോചനത്തിന് വേണ്ടി പോരാടിയ മഹാരഥനായിരുന്നു മഹാനായ സയ്യിദുന ഖലീലുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയോടാണ് പോരാടിയത്. ഫഅതിയാ ഫിർഔന ഫഖൂലാ ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഫിർഔന്റെ അരികിലേക്ക് ചെല്ലണം മൂസ നബിയെ, എന്നിട്ട് പറയണം ഫിർഔനോട് എന്തെന്ന്, ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ. അല്ലേ,
ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ ദൂതരാണ് എന്ന് പറയണം. എന്നിട്ട് തുടർന്ന് ഖുർആൻ പറയുന്നു, അൻ അർസിൽ മഅനാ ബനി ഇസ്രായീൽ, അൻ അർസിൽ മഅനാ ബനി ഇസ്രായീൽ, ഇസ്രായേലിനെ അങ്ങയോടൊപ്പം വിട്ടു നൽകാൻ പറയണം. ഇസ്രായേൽ ജനത അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയായിരുന്നു. ഇസ്രായേലി ജനത ഫിറഔന്റെ അടിമത്തത്തിൽ കഴിഞ്ഞുകൂടിയ ആളുകളാണ്. അവർക്ക് എന്തു വേണം? ഇസ്രായേലികളെ എന്നോടൊപ്പം പറഞ്ഞയക്കണമെന്ന് പറഞ്ഞാൽ അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ച് സ്വതന്ത്രയാക്കണമെന്ന് മഹാനായ സയ്യിദുന കരീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ ജനതയോട് ഫിറഔന്റെ അടുത്തുള്ള ജനതയോട് പറഞ്ഞു. അപ്പോൾ സയ്യിദുന നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ബിംബ ബഹുദൈവ ആരാധകരോട് പോരാടിയെങ്കിൽ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്ക് വേണ്ടി പോരാടിയെങ്കിൽ സഹോദരന്മാരെ കുത്തലിഞ്ഞ ലൈംഗികതയ്ക്കെതിരെ ധാർമ്മികതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു സയ്യിദുന ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ. ഞാൻ പറഞ്ഞു വരുന്നത് ലോക ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ പോരാട്ടത്തിന്റെ കഥകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് പറഞ്ഞറിയിക്കാനാണ് ഈ പറഞ്ഞു വരുന്ന ഓരോ ഉദാഹരണങ്ങൾ. ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാം കുത്തലിഞ്ഞ ലൈംഗികതയ്ക്കെതിരെ ധാർമ്മികത നശിച്ചുപോയ അധാർമികതയ്ക്കെതിരെയുള്ള ശക്തമായ പോരാട്ടമാണ് മഹാനായ സയ്യിദുന ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാം നടത്തിയത്. ലൂത്ത് നബി അവർ ഭീഷണിപ്പെടുത്തില്ലേ ഖുർആന്റെ ആയത്തും ഞാൻ സ്ഥിരീകരിക്കുകയല്ല. നിങ്ങൾ അല്ലാഹു സൃഷ്ടിച്ചെന്ന ഭാര്യമാരെ ഇണകളെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ ലൈംഗിക ദാഹം തീർക്കാൻ വേണ്ടി പുരുഷന്മാരെ നിങ്ങൾ ഉപയോഗിക്കുകയാണോ അല്ലേ? അവരോട് മഹാനായ അരുത് പാടില്ല. കാലൂലം പറഞ്ഞപ്പോൾ മഹാനായ പറഞ്ഞു, നിങ്ങളോട് മാനസികമായി പൊരുത്തപ്പെടാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞപ്പോ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അവർ ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിയൊന്നും വകവയ്ക്കാതെ മഹാനായ സയ്യിദുന ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ത് ചെയ്തു? ഈ അധാർമികതയ്ക്കെതിരെ അഥവാ കുത്തലിഞ്ഞ ലൈംഗികതയ്ക്കെതിരെ ശക്തമായി പോരാടിയ ചരിത്രം ഖുർആനിലുണ്ട്. പോരാട്ടത്തിന്റെ ചരിത്രം. കറുത്ത വർഗക്കാരെ അടിച്ചമർത്തിയതിനെതിരെ എബ്രഹാം ലിങ്കൺ പോരാടി. അദ്ദേഹം ഒരു പോരാട്ടത്തിന്റെ ഐതിഹാസികം തീർത്ത ഒരു വ്യക്തിത്വമാണ്. ആ നിലയ്ക്കാണ് ഞാൻ അതെടുത്തു പറഞ്ഞത്. എബ്രഹാം ലിങ്കൺ കറുത്തവരായ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്ത് ചെയ്തു? എബ്രഹാം ലിങ്കൺ പോരാടി. അതേപോലെ നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ ദിനത്തിന് വേണ്ടിയുള്ള പോരാട്ടം ഇല്ലേ, അതെന്താണ്? അതൊരു പോരാട്ടമായിരുന്നു. അധിനിവേശ ശക്തികളെ ബ്രിട്ടീഷ് രാജിനെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് പട്ടാളത്തെ അവരുടെ കിരാതമായ അടിച്ചമർത്തകൾക്കെതിരെയുള്ള ഒരു പോരാട്ടമായിരുന്നു ഏത് സ്വാതന്ത്ര്യ ദിന പോരാട്ടം എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ. അതും ഇന്ന് അധ്യായം വിളി. അതും ഒരു പോരാട്ടത്തിന്റെ കഥയാണ്. അതേപോലെ തന്നെ ഇന്ന് ഫലസ്തീനികൾ ചെയ്യുന്നതും ഇതേപോലെ ഒരു പോരാട്ടത്തിന്റെ ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി 1960 മുതൽക്ക് അല്ലേ ഫലസ്തീൻ എന്ന മുസ്ലിം രാജ്യത്തെ വിഭജിച്ച് ബ്രിട്ടൻ എന്ത് ചെയ്തു? ജൂതരാഷ്ട്രം സ്ഥാപിച്ചു. അതിനുശേഷം ഫലസ്തീനിന്റെ മണ്ണിൽ നിന്നും ഫലസ്തീനികളായ അവിടുത്തെ ആളുകളെ, അവിടെ ജനിച്ചു വളർന്ന ആളുകളെ ആ മണ്ണിൽ നിന്ന് ആട്ടി പുറത്താക്കിയിട്ട് സഹോദരന്മാരെ അവിടെ അതാ ഇസ്രയേൽ ജൂതന്മാരെ കുടിയിരുത്തി. അതിനെതിരെ സ്വന്തം നാടിനും സ്വന്തം വീടിനും സ്വന്തം ജനിച്ച സ്ഥലത്തിനും വേണ്ടിയുള്ള അവരുടെ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടമാണ് ഇന്നും ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ അവരും പോരാട്ടത്തിന്റെ ഐതിഹാസികമായ ചരിത്രം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ലോക മുസ്ലിമീങ്ങൾക്കെല്ലാം വിജയം തന്ന അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാതന കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത വിധം, ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം ഇല്ലേ? നമുക്കറിയാം പണ്ടൊക്കെ കേട്ട് നമ്മുടെ സഹാബത്തിന്റെ ചരിത്രങ്ങളിലൊക്കെ കേട്ടു വരുന്നേനെ നമുക്കുള്ളൂ. ഇന്ന് ചരിത്രങ്ങളിൽ അതാ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ? ജീവനോടെ കുഴിച്ചു മൂടുന്ന രംഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് എത്രയും പെട്ടെന്ന് മോചനം നൽകുമാറാവട്ടെ. ഇതായിരിക്കുമോ അള്ളാഹു ഉദ്ദേശം നമുക്കറിയില്ല. അള്ളാഹു അവർക്കെല്ലാം വിജയം കൊടുക്കുമാറാവട്ടെ. ഇന്നും മൺമറച്ചു പോയവർക്കെല്ലാം അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് പോരാട്ടത്തിന്റെ ചരിത്രങ്ങളാണ് ഇന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ പോരാട്ടങ്ങളുടെ എല്ലാം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെയെല്ലാം പ്രതിയോഗി അപരനാണ്. ഇവിടെയെല്ലാം പോരാടുന്നത് ആരോടാണ്? സ്വന്തത്തോടല്ല, അപരനോടാണ്. മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാം സ്വന്തം ശരീരത്തോടാണോ പോരാടിയത്? അല്ല,
അപരരോടാണ്, മറ്റൊരു ശക്തിയോടാണ്, മറ്റൊരു പ്രവർത്തനത്തോടാണ്, മറ്റൊരു സൊസൈറ്റിയോടാണ്, മറ്റൊരു വിങ്ങിനോടാണ് ആരേറ്റുമുട്ടിയത്? ലൂത്തിന്റെ കരയിൽ ഇസ്ലാത്ത് വസ്സലാം ഏറ്റുമുട്ടിയത്. പറവ അടിച്ചമർത്തപ്പെട്ട ഇല്ലേ ജനതയുടെ വിമോചകനായി വന്ന മഹാനായ സയ്യിദുനാ മൂസാന്റെ കരയിൽ ഇസ്ലാത്ത് വസ്സലാം ഫിർഔനോടും തന്റെ അനുയായികളോടും അവിടത്തെ അനുയായികളോടുമാണ് ഇത് പോരാടിയത്. സ്വന്തം ശരീരത്തോടല്ല എന്നർത്ഥം. ശരിക്കും ശ്രദ്ധിക്കുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാകും. ഈ പോരാട്ടത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രതിയോഗി എന്ന് വെച്ചാൽ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത് അന്യരാണ്, ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത് അന്യരാണ്, സ്വന്തമല്ല. ആരല്ല? സ്വന്തമല്ല. സ്വന്തത്തിൽ ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. അന്യരാണ്, അഥവാ മറ്റൊരു വ്യക്തിയോടാണ്, അല്ലെങ്കിൽ മറ്റൊരു സമൂഹത്തോടാണ്, അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രത്തോടാണ് ഇല്ലേ, അല്ലെങ്കിൽ മറ്റൊരു ശക്തിയോടാണ്. നോക്കിയാണ് അവിടുത്തെ ശത്രു. മറ്റൊന്നിനെ തോൽപ്പിക്കാൻ സ്വാഭാവികമായും ആഗ്രഹവും ആവേശമൊക്കെ ഉണ്ടാകും. മറ്റൊരാളെ തോൽപ്പിക്കാൻ, മറ്റൊരാളെ തോൽപ്പിക്കാൻ എന്തുണ്ടാകും? സ്വാഭാവികമായി നമുക്ക് ആവേശമുണ്ടാകും. സ്വന്തത്തെ തോൽപ്പിക്കാനോ ഒരാവേശം ഉണ്ടാവില്ല. മറ്റൊന്നിനെ തോൽപ്പിക്കാൻ നമുക്ക് എന്തുണ്ടാകും? ആവേശമുണ്ടാകും. നമ്മുടെ പ്രതിയോഗി മറ്റൊരാളാണെങ്കിൽ, ഉദാഹരണം പറയാം, എന്താ പറയാ, ഇബ്ലീസിനെതിരെയായിരുന്നു ആദ്യ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പോരാട്ടം ഇല്ലേ, വിഗ്രഹാരാധനയ്ക്കെതിരെ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പോരാട്ടം, ഫിറഔനെതിരെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പോരാട്ടം. ഇതൊക്കെ ഓരോരോ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു സൊസൈറ്റിക്ക് എതിരാണ്. പക്ഷെ എന്നാൽ നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നടത്തിയ പോരാട്ടം, അതാണ് നമ്മുടെ വിഷയം. ഖലീലുള്ളാ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നടത്തിയ പോരാട്ടം സ്വന്തത്തിന് എതിരായിട്ടാണ്, തനിക്കെതിരെയാണ്, തന്റെ ആഗ്രഹത്തിനെതിരെയാണ് ആര് പോരാടിയത്? ഖലീലുള്ളാ ഇബ്രാഹിം. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ലോകാരംഭം മുതൽ പോരാടിയ പോരാട്ടത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോ ഇവിടെ വന്ന് നിൽക്കുന്ന ഖലീലുള്ളാ ഇബ്രാഹിമിന്റെ ബലീസ്ലാത്തു വസ്സലാമിന്റെ പോരാട്ടത്തിന്റെ ചരിത്രവും തമ്മിൽ വേർപിരിയുന്നത് ഖലീലുള്ളാ ഇബ്രാഹിമിന്റെ ബലീസ്ലാത്തു വസ്സലാം പോരാടിയത് ഒരു വ്യക്തിയോടോ സമൂഹത്തോടോ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയോടോ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രത്തോടോ മറ്റൊരു ശക്തിയോടോ അല്ല, മറിച്ച് ആദ്യമായി മഹാനായ ഖലീലുള്ളാ ഇബ്രാഹിമിന്റെ ബലീസ്ലാത്തു വസ്സലാമിന്റെ പോരാട്ടം സ്വന്തം ശരീരത്തോടാണ്. ഇതിനോടാണ്? സ്വന്തം ശരീരത്തോടാണ്. സ്വന്തം ശരീരമായിരുന്നു അവിടുത്തെ പ്രതിയോഗി. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? സ്വന്തം ശരീരത്തോടായിരുന്നു. സ്വാഭാവികമായിട്ടും നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരാളാണെങ്കിൽ നമുക്ക് എന്തുണ്ട്? ആവേശമുണ്ടാകും. മറ്റൊരു രാഷ്ട്രത്തോട് ഏറ്റുമുട്ടാൻ, ഇപ്പൊ ഇന്ത്യയോട് പാകിസ്ഥാൻ ഏറ്റുമുട്ടാൻ വന്നാൽ ഇല്ലേ, പാകിസ്ഥാനോട് മല്ലിടാൻ ഇന്ത്യയിലെ മിലിറ്ററിക്ക് വലിയൊരു ആർജവം ഉണ്ടാകും. അതങ്ങനെ തന്നെ വേണം താനും ഇല്ലേ, അതങ്ങനെ തന്നെ വേണം താനും. പറഞ്ഞു വരുന്നത് പ്രതിയോഗി മറ്റൊരാളാണ് എങ്കിൽ, പ്രതിയോഗി മറ്റൊരാളാണ് എങ്കിൽ ഏറ്റുമുട്ടാൻ എന്തുണ്ടാകും? വലിയ ആഗ്രഹവും ആവേശവും ഉണ്ടാകും. എന്നാൽ ഖലീലുള്ളാഹി സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഏറ്റുമുട്ടിയത് ആരോടാണ്? സ്വന്തം നഫ്സിനോടാണ്, ഹവൻ നഫ്സിനോടാണ്. അതാണ് ഞാൻ ഇന്ന് ഓതി വെച്ച ആയത്തിന്റെ പൊരുൾ. ഹവൻ നഫ്സിനോടാണ്, സ്വാർത്ഥതയോടാണ്, തന്റെ ശരീരത്തിൽ ഉണ്ടായേക്കാവുന്ന സ്വാർത്ഥ താല്പര്യങ്ങളോടാണ് ആര് പോരാടിയത്? ഖലീലുള്ളാഹി സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. നമുക്ക് നോക്കാം, ചരിത്രം നോക്കാം. ആറ്റു നോത്തി ലഭിച്ച മകനെ ബലി നൽകാൻ കൽപ്പന വന്നു, അത് നടപ്പാക്കാൻ അദ്ദേഹം പരിശ്രമിക്കുകയാണ്. ഓർമ്മപ്പെടുത്തുന്നു, ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം സ്വന്തം മനസ്സിൽ ആഗ്രഹത്തോട് പോരടിച്ച അദ്ദേഹം അവന്നത്തിനോട് പോരാടുകയാണ്. അവന്നത്തിനോട് എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ഇബ്രാഹിം നബിയുടെ മുന്നിൽ ഇവിടെ രണ്ട് വഴിയേ ഉള്ളൂ, ഒന്ന് റബ്ബാനിയത്, മറ്റൊന്ന് നസ്താനിയത്. ഒന്ന് റബ്ബിന്റെ ആഗ്രഹം, ഒന്നേതാണ്? റബ്ബിന്റെ ഇഷ്ടം. രണ്ടാമതോ നഫ്സാനിയത്ത്, അഥവാ ദേഹത്തിന്റെ ഇഷ്ടം. നഫ്സിന്റെ ആഗ്രഹം മകനെ അറിയരുത് എന്നാണ്. നഫ്സിന്റെ ആഗ്രഹം എന്താ? നഫ്സിന്റെ ആഗ്രഹേ നമുക്കൊക്കെ ഉണ്ടല്ലോ, നഫ്സ് എന്ന് പറഞ്ഞതാണ്. നഫ്സിന്റെ ആഗ്രഹം മകനെ അറുക്കരുത് എന്നാണ്. നഫ്സിന്റെ ആഗ്രഹം ഭാര്യയെ ആരുമില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ ഞാനാണ് ചെയ്യുമോ? നിങ്ങളാണ് ചെയ്യുമോ? ഇല്ല. നഫ്സിന്റെ ആഗ്രഹം എന്താണ്? സ്വന്തം ഭാര്യയെ മലരാൻ, സ്വന്തം ഭാര്യയെ വിജനമായ കരിമ്പാറകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മണ്ണിന്റെ വാത ആക്കിയിട്ട് പോകരുതെന്നാണ് സ്വന്തം നെഫ്സിന്റെ ആഗ്രഹം. ആട്ടു നോറ്റുണ്ടായ പൊന്നു മോനെ അറുക്കണമെന്ന് ഒരിക്കലും നെഫ്സ് പറയുമോ? ഒരിക്കലും പറയില്ല. അതാണ് നെഫ്സിന്റെ ആഗ്രഹം. എന്നാൽ റബ്ബാനിയത്ത് എന്താണ്? അള്ളാഹു നൽകിയിരിക്കുന്ന മോനെ അറുക്കണമെന്ന ആഗ്രഹം, അത് അള്ളാഹുവിന്റെ ആജ്ഞയാണ്. അതാണ് റബ്ബാനിയത്ത്.
അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രണ്ട് ആഗ്രഹങ്ങൾ അഥവാ രണ്ട് വഴിയാണ് ഇബ്രാഹിം നബിയുടെ മുന്നിലുള്ളൂ. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിലിന്റെ കഴുത്തിൽ കത്തി വെക്കുന്നതിന് മുമ്പ് സ്വന്തം ആഗ്രഹത്തെ വെളിയെറുത്തു. ആരെ വെളിയെറുത്തു? സ്വന്തം ആഗ്രഹത്തെ വെളിയെറുത്തു. പറയാൻ എളുപ്പമുണ്ട്, കേൾക്കാൻ വലിയ സന്തോഷദായകരമായ അനുഭവമായിരിക്കും, പക്ഷെ ജീവിതത്തിൽ പകർത്താനോ കഴിയൂല. അതാ ഞാൻ പറഞ്ഞത്, ഖലീലുല്ലാഹ് ഇബ്രാഹിം നബിയുടെ പോരാട്ടവും മറ്റുള്ളവരുടെ പോരാട്ട ചരിത്രങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ മറ്റുള്ളവരുടെയൊക്കെ എതിരാളികൾ ഏതെങ്കിലും ഭിന്നായിരുന്നു, പക്ഷെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പോരാട്ട ചരിത്രത്തിൽ ഇബ്രാഹിം നബി ആദ്യം പോരാടിയത് സ്വന്തം ശരീരത്തിന്റെ ആഗ്രഹങ്ങളോട് അഭിലാഷങ്ങളോട് ആശയോടാണ് ആര് പോരാടിയത്? മഹാനായ സയ്യിദുന ഖലീലുല്ലാഹ് ഇബ്രാഹിം. ഈ പോരാട്ടത്തിന്റെ പ്രത്യേകത, നഷ്ടം സ്വന്തത്തിൽ തന്നെയാണ്. നഷ്ടമാർക്കാണ്? സ്വന്തത്തിൽ തന്നെയാണ്. മറ്റുള്ളവരുടെ നഷ്ടമോ? അത് അപരനാണപ്പാ. അല്ലേ, ശത്രുവിന് വെച്ചേക്കാൽ അത് ശത്രുവിനാണ്, അപരനാണ്. സ്വന്തത്തിന് നഷ്ടം വരുന്നില്ല. പക്ഷെ ഇവരുടെ നഷ്ടം ആർക്കാണ്? മോനെ അറുത്ത് കളഞ്ഞാൽ ആർക്കാണ് നഷ്ടം? സ്വന്തത്തിനാണ് നഷ്ടം. ഭാര്യയെ വിജനമായ സ്ഥലത്ത് ഉപേക്ഷിച്ചു പോയാൽ നഷ്ടം സംഭവിച്ചാൽ, നഷ്ടം സംഭവിക്കില്ല, അത് വേറെ ഐറ്റം. നഷ്ടം സംഭവിച്ചാൽ ആർക്കാണ് നഷ്ടം വരുന്നത്? സ്വന്തത്തിനാണ് നഷ്ടം വരുന്നത്, സ്വന്തത്തിനാണ് നഷ്ടം വരുന്നത്. ഇവിടെ സ്വന്തം താല്പര്യത്തിനും ഇഷ്ടത്തിനും സ്വാർത്ഥതയ്ക്കുമാണ് നഷ്ടം വരുന്നത്. തന്മൂലം ഇത് ഏറ്റവും വലിയ പോരാട്ടമാണ്, ഏറ്റവും ഇത് ഈ പോരാട്ടം ഏറ്റവും വലിയ ഭാരമേറിയ പോരാട്ടവുമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടല്ലേ അല്ലാഹു റസൂലി ഇത്ര റുദൂഇഹി മിൻ ജദാദവാതിഹി റജഅനാ മിനൽ ജിഹാദിൽ അസ്ഗർ ഇലൽ ജിഹാദിൽ അക്ബർ. അല്ലാഹുവിന്റെ റസൂൽ ഒരു പോരാട്ടം കഴിഞ്ഞു, ഇല്ലേ, ശത്രുവിനോടുള്ള ഒരു പോരാട്ടവും കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ സഹാബിത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നമ്മൾ ചെറിയ യുദ്ധം കഴിഞ്ഞിട്ടാ, ചെറിയൊരു പോരാട്ടം കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്, വലിയ പോരാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി എവിടെ പോകുന്നത്? സഹാബത്തിന് അത്ഭുതം തോന്നി, സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ ഇനിയിപ്പോ എന്താണ് ഈ വലിയ ജിഹാദ്, വലിയ യുദ്ധം എന്ന് പറഞ്ഞാൽ അത് എന്താണ്, വലിയ ധർമ്മ സമരം, വലിയ ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖാല ജിഹാദുൽ ഖൽബ്, അത് മനസ്സിന്റെ ആഗ്രഹങ്ങൾക്കെതിരെയുള്ള പോരാട്ടമാണ്. മനസ്സെപ്പോഴും തിന്മയുടെ ലോകത്തേക്ക് നമ്മെ കൊണ്ടുപോകും. മനസ്സെപ്പോഴും ആഗ്രഹിക്കുന്ന ഏതാണ്? തിന്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. മനസ്സെപ്പോഴും അതാ മനസ്സെപ്പോഴും നമ്മളെ സ്വാർത്ഥതയിലേക്ക് വലിച്ചെറിയപ്പെടും. ഞാൻ ഉദാഹരണം പറയാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സെപ്പോഴും സ്വാർത്ഥതയിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോകും. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, സഹാബ മനസ്സിനെ, അതാ മനസ്സെപ്പോഴും താളം തെറ്റിയിട്ട് നമ്മളെ തെറ്റുകളിലേക്ക് വലിച്ചു കൊണ്ടുപോകുമ്പോ അള്ളാഹുവിന്റെ ഇഷ്ടത്തിലേക്ക് ആ മനസ്സിനെ മടക്കിക്കൊണ്ടുവരണമെങ്കിൽ നല്ല ശരിയായ ജിഹാദ് ഉണ്ടാകണം. മനസ്സാക്ഷിയോട് നാം അതാ നന്നായി പോരടിക്കണം. ഇവിടെയാണ് നാം പരാജയപ്പെട്ടു പോകുന്നത്. ശത്രുവിനെ കൊല്ലാൻ എളുപ്പമാ. ഒരാളെ വെട്ടിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇന്നൊരു പ്രശ്നമുള്ള കേസല്ലത്, അല്ലേ? ഒരു ലൈസൻസ് കൊടുത്തു നോക്കിയേ. ഒരാളെ ജീവനോടെ നടു റോഡിലിട്ട് വെട്ടി ആരും ചെയ്യരുത് കേട്ടോ. അത് വെട്ടിക്കൊല്ലാനാണ് അവർ ചെയ്തത്, നാളെ പണിത്തിറക്കരുത്. ഒരാളെ വെട്ടിക്കൊല്ലണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സിറ്റുവേഷനിൽ അതെന്താണ്, അതെന്തല്ല? ഒരു പ്രശ്നമുള്ള കാര്യമല്ല, ഇല്ലേ, ഒരു പ്രശ്നമുള്ള കാര്യമേ അല്ല. പക്ഷെ മഹാനായ അഷ്റഫുൽ ഖൽഖ് തഹാ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുവല്ലോ, മനുഷ്യ നിന്റെ ശരീരത്തോട് നിന്നിൽ അതാ ഉണ്ടായിരിക്കുന്ന സ്വാർത്ഥ താല്പര്യങ്ങളോട് അതിനെ അതാ വെട്ടി പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ധർമ്മസമരം, അതാണ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് ലോകത്തിന്റെ നേതാവ് റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ ആരോടാണ് ഈ പറഞ്ഞത്, ഇല്ലേ, ആരോടാണ് ഈ പറഞ്ഞത്? പഞ്ഞം കടന്ന് വയറിൽ ഭക്ഷണം, അതാ വിശപ്പ് ദാഹം സഹിച്ച് വിശപ്പടക്കാൻ ഒരു ഒരു ഉരുള ഭക്ഷണം പോലും ഇല്ലാതെ വിശന്ന് വളഞ്ഞുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി ധർമ്മ സമരം നടത്തിയിട്ട് അടർക്കളത്തിൽ വിജയിച്ചിട്ട് പോരാടി വിജയം നേടിയിട്ട് മടങ്ങി വന്ന സഹാബത്തിനോടാണ് മഹാനായ അസഹുഖിന്റെ പ്രഖ്യാപനം. സഹാബ നമ്മളതാ ചെറിയ യുദ്ധം കഴിഞ്ഞാ വന്നത്, വലിയ യുദ്ധം നമ്മൾക്ക് വരാൻ പോകുന്നതേ ഉള്ളൂ. വലിയ യുദ്ധത്തിലാണ് നമ്മൾ വിജയിക്കേണ്ടത്, അവിടെയാണ് മനുഷ്യൻ പരാജയപ്പെടുന്നത്. ഏതാണ് ആ വലിയ ധർമ്മം? സ്വന്തം ശരീരത്തിന്റെ ഇഷ്ടകളോട് പോരാടുക, സ്വന്തം ശരീരത്തിന്റെ ഇഷ്ടകളോട് നാം പോരാടുക. ഇന്ന് സഹോദരന്മാരെ നാം തോൽക്കുന്നത് ഇവിടെയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സ്വാർത്ഥതയുടെ മുന്നിൽ
നമ്മുടെ സ്വാർത്ഥതയുടെ മുന്നിൽ നാം കൊത്തിപ്പിടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. മറ്റുള്ളവരെ ഒരു കുറേ ഉദാഹരണങ്ങൾ പറയാം, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, എല്ലാം കൂടെ പറഞ്ഞാൽ ഇനിയിപ്പോ നാളെ നിസ്കരിക്കാൻ ആളുണ്ടാവില്ല. നമ്മുടെ സ്വാർത്ഥതയുടെ ഉദാഹരണങ്ങൾ നിരവധികളുണ്ട്, നിരവധി ഉദാഹരണങ്ങളുണ്ട്. അവിടെ നാം ഞാനും ഈ പറയുന്ന ഞാനും അവിടെ പരാജയപ്പെടുകയാണ്. അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവിടെ വിജയിക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഉസ്കാരം സ്വീകരിക്കൂ, സക്കാത്ത് സ്വീകരിക്കൂ, ഹജ്ജ് സ്വീകരിക്കൂ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കൂ. അള്ളാഹു കബൂലിയത്തിലെത്തിക്കുമാറ അവിടെ. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നമുക്ക് എളുപ്പമാണ്. ഉദാഹരണം അല്ലേ, നമ്മൾ പറയാം അയാൾ നിസ്കരിച്ചത് ശരിയായില്ല, അയാൾ നിസ്കരിച്ചത് ശരിയായില്ല, അയാൾ വീട് പണിതത് ശരിയായിട്ടില്ല അല്ലേ, അയാള് കല്യാണം വിളിച്ചത് ശരിയായില്ല, അങ്ങനെ എല്ലായിരുന്നു വിളിക്കേണ്ടത്. എന്തെല്ലാം കുറ്റങ്ങളാ. അയാൾ ആ കട തുടങ്ങി ഇപ്പൊ അത് ശരിയായില്ല, അവിടെ പോട്ടത് അല്ലേ. എന്തെല്ലാം നമ്മൾ പറയും. മറ്റുള്ളവരെ അഥവാ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നമുക്ക് എളുപ്പമാണ്, പക്ഷേ അവർ നമ്മെ കുറ്റപ്പെടുത്തുന്നതോ നാം ഒരിക്കലും സഹിക്കില്ല. എനിക്കിപ്പോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ എനിക്കെന്താണ് 100 നാണ്ടായിരുന്നു, എനിക്കത് വലിയൊരു സായുധ്യമായിരിക്കും. പക്ഷെ എന്നാൽ എന്നെ മറ്റുള്ളവർ തന്നെ ഉസ്താദാക്കിയത് ശരിയല്ല എന്ന് ആ കടയുടെ ഈ സൈഡിൽ ഇരുന്ന് ഇന്നയാൾ പറഞ്ഞു എന്ന് കേട്ടാ മതി, പിറ്റത്തെ വെള്ളിയാഴ്ച മൈക്കിന്റെ മുന്നിൽ ചിലപ്പോൾ അതായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് വേറെ ഐറ്റം, എന്നെ കിട്ടൂല അവര്, ഞാൻ പറഞ്ഞെന്ന് മാത്രം. ആരെങ്കിലും പിരികെറ്റാൻ വേണ്ടി വലിയരെ വലിയരെ ആ കടയിൽ വെച്ചിട്ട് പറഞ്ഞ് കേക്കണം, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. അതങ്ങനെ നടക്കും, അത് ആ വഴിക്ക് നടന്നു പോകും. എന്റെ പ്രിയപ്പെട്ടവരെ ആരും പറഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നമുക്കെന്താണ് എളുപ്പമാണ്, അതേസമയം മറ്റുള്ളവർ നമ്മെ പഴിക്കുന്നതോ നമുക്കത് സഹിക്കാൻ. ഇതിന്റെ പേരാണ് സ്വാർത്ഥത, ഇതിന്റെ പേരാണ് ഹവന്നസ്, ഇതിനെയാണ് നാം പരാജയപ്പെടുത്തേണ്ടത്. وَأَمَّا خَافَ مَقَامَ رَبِّهِ وَنَهَى النَّفْسَ عَنِ الْهَوَى فَإِنَّ الْجَنَّةَ هِيَ الْمَأْوَى. അല്ലാഹു വിന്റെ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നാം വാങ്ങുന്നതിന് അല്ലേ, നാം വിൽക്കുന്നതിന് നല്ല വില കൂടുതൽ കിട്ടണം. ഞാൻ വിൽക്കണ ഒരു സാധനം, സാധനമൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ വിൽക്കണ ഒരു സാധനം, അതിൽ എന്റെ ഉദ്ദേശം എന്താണ്, മാക്സിമം. അതേ സമയത്ത് ഞാൻ ഒരു സാധനം വാങ്ങാൻ പോയാൽ 100 രൂപയുടെ സാധനമാണെങ്കിൽ അയാൾ ആ കടക്കാരൻ പറഞ്ഞ് 80 രൂപയ്ക്ക് തന്നേക്കാം, 20 രൂപ കുറച്ചിട്ടുണ്ട്, എത്ര ശതമാനമായി? 100 രൂപയുടെ സാധനം 80 രൂപയ്ക്ക് കൊടുത്താൽ എത്ര ശതമാനം കുറച്ചു? 5%, 10%, 20%, എത്ര ശതമാനം കുറച്ചു? 20% കുറച്ചു, 20 രൂപ കുറച്ചു കൊടുത്തു, 20 രൂപ കുറച്ചു കൊടുത്തു. അപ്പോഴും അയാൾ പറയുന്ന എന്താണ്, 50 രൂപയ്ക്ക് തരുമോ, 30 രൂപയ്ക്ക് തരുമോ? കാരണം ഞാൻ കൊടുക്കുന്ന സാധനങ്ങൾക്ക് വില കിട്ടണം, ഞാൻ വാങ്ങിക്കുന്ന സാധനത്തിനോ വില കിട്ടാൻ പാടില്ല അല്ലേ. ഒരു സ്വാർത്ഥതയുടെ ചെറിയ ഉദാഹരണം പറഞ്ഞു, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതേപോലെ ഒരുപാട് ഉദാഹരണമുണ്ട്. നമുക്കായി ബസ് നിർത്തണം, നമുക്ക് ആദ്യം കാണുന്ന ബസ്സിൽ കയറി എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം കൈ കാണിക്കുന്ന ആദ്യം ബസ്സിൽ കയറിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ബസ് തന്നെ നിർത്തി ആ ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യണം. ആ ബസ്സിൽ കയറിയതിനു ശേഷം ആ ബസ്സിൽ 2 സ്റ്റോപ്പ് കഴിഞ്ഞ് 3-ാമത്തെ സ്റ്റോപ്പിലും 4-ാമത്തെ സ്റ്റോപ്പിലും നിർത്താൻ തുടങ്ങുമ്പോ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാവുകയാണ്. എന്താണ് ആ അസ്വസ്ഥത? പണ്ടാരം എല്ലാ സ്റ്റോപ്പിലും നിർത്തുകയാണ്. എല്ലാ കാരണം മറ്റുള്ളവൻ കയറണ്ട, എല്ലാ സ്റ്റോപ്പിലും നിർത്തിയിട്ട് നീ വധൂരി എപ്പോ അല്ലേ. ഇതിന്റെ പേരാണെന്ത്, ആദ്യം കൈ കാണിച്ചപ്പോൾ അവന്റെ മനസ്സെന്താ പറഞ്ഞത്, എന്നെ കേട്ടിട്ടേ ബസ് പോകാവുള്ളൂ. അതേപോലെ സീറ്റിൽ ഇരിക്കുമ്പോഴേ നമ്മൾ കയറി ചെല്ലുമ്പോ നമുക്കൊരാൾ സീറ്റ് തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. അതേ സമയത്ത് നമുക്ക് ഈ അവസരം വരുമ്പോഴോ നമ്മൾ എന്ത് ചെയ്യും, തല താഴ്ത്തോട്ടിരിക്കും, വേറെ കേട്ടാരടങ്ങാൻ ഇല്ലേ, ഞാൻ കണ്ടിട്ടേ ഇല്ല. നമ്മൾ ഇതാണ്, ഇതാണ് സഹോദരന്മാരെ ഒരു ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. മറ്റുള്ളവർ വരുമ്പോൾ നാം അത് കാണിക്കാതിരിക്കുന്നു, സീറ്റ് കൊടുക്കാതിരിക്കുന്നു, നമ്മൾ അവരെ കാണാതെ മൈൻഡ് ചെയ്യാതിരിക്കുന്നു ഇല്ലേ. ഇതിന്റെ പേരാണ് സ്വാർത്ഥത. ഇത് എന്ന് കുഴിച്ചു മൂടാൻ, ഇതിനെ എന്ന് ബലിയെടുക്കാൻ, ഇതിനെ എന്ന് മാറ്റി നിൽക്കാൻ എന്റെയും നിങ്ങളുടെയും മനസ്സ് സമ്മതിക്കുന്നുവോ, അവിടെയാണ് നമുക്ക് വിജയം. അതാണ് ഉദഹിയത്തും, അതാണ് മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിമിന്റെ നടത്തിയ ഉദഹിയത്തിന്റെയും
അതേപോലെ നാം ആഘോഷിച്ച പെരുമരുന്നാളിന്റെയും അതേപോലെ ഖലീലുള്ളാഹി ഇബ്രാഹിം നബിയുടെ മുഴുവൻ പ്രവർത്തനങ്ങളിലൂടെയും ഈ ലോകം പഠിക്കേണ്ടത്, നാം പഠിക്കേണ്ടത്, നാം പകർത്തേണ്ടത്. ഖലീലുള്ളാഹി ഇബ്രാഹിം നബി സ്വന്തം ശരീരത്തിന്റെ ഇച്ഛകളെ ഞാൻ പറഞ്ഞില്ലേ, ഇസ്മായിലിന്റെ കഴുത്തിൽ കട്ടിവെക്കുന്നതിന് മുമ്പ് ശരീരത്തിന്റെ സാർത്ഥതയെ അതാ ബലിയെടുക്കുകയായിരുന്നു, ശരീരത്തിന്റെ ആഗ്രഹത്തെ ബലിയെടുക്കുകയായിരുന്നു മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത്. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, അതുകൊണ്ട് വളരെ ചുരുക്കി പറയുകയാണ്. ഇനി നമ്മൾ പറയാം, ബാങ്ക് വിളി കേൾക്കുന്നു. ബാങ്ക് വിളി കേൾക്കുമ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ അത് നിർത്തുന്നില്ല. വളരെ വലിയൊരു വിഷയമാണ്, നമുക്കൊരു ഒരു പ്രശ്നമേ അല്ല. ബാങ്ക് കൊടുക്കുമ്പോൾ ഒരു മുസ്ലിമിന്റെ ദൗത്യം എന്താണ്? ബാങ്കിന് ഇജാബത്ത് കൊടുക്ക, അതിന് ഉത്തരം ചെയ്യ്, അതിനുശേഷം ദുആ ചെയ്യുന്ന ഒരു മുസ്ലിമിന്റെ കടമയാണ്. പക്ഷേ ഇത് രണ്ടും കൂടി ഇല്ലേ, അള്ളാഹുവിന്റെ ആഗ്രഹമെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ എങ്കിലും കൂടി കടന്നു വരുമ്പോൾ നാം ഏതിനാണ് സ്ഥാനം കൊടുക്കാന്ന് ഉദാഹരണം പറയുക. ബാങ്ക് വിളി കേൾക്കുമ്പോ നമ്മളത് മൈൻഡ് ചെയ്യില്ല, കാരണം നമ്മുടെ കാര്യങ്ങൾ ഇവിടെ നടക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛയ്ക്ക് മുൻതൂക്കം കൊടുത്തു. അള്ളാഹുവിന്റെ ആഗ്രഹത്തിന്, അള്ളാഹുവിന്റെ തീരുമാനത്തിന് നമ്മൾ എന്ത് ചെയ്തു? ആ വിഖാതം നിൽക്കുകയാണ്. മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞില്ലേ, ഇന്നമൻ തകല്ലമ ഹാലൽ അദാനി യുഖ്ഷ അലൈഹി സുഉൽ ഖാതിമ. മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി പറയുന്നു, ഇന്നമൻ തകല്ലമ ഹാലൽ അദാനി യുഖ്ഷ അലൈഹി സുഉൽ ഖാതിമ. ബാങ്ക് വിളിക്കുന്ന അവസരത്തിൽ അതിനെ മൈൻഡ് ചെയ്യാതെ, വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും വീടുകളിലാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ആരാണെങ്കിലും ശരി, സത്യവിശ്വാസി സംസാരിച്ചിരുന്നാൽ, അതിനെ മൈൻഡ് ചെയ്യാതിരുന്നാൽ സുഉൽ ഖാതിമയെ മോശമായി മരിക്കുന്ന മോശമായി മരിക്കുന്നതിനെ അവൻ ഭയപ്പെട്ടുകൊള്ളട്ടെ, അത്ര വലിയ പാപമാണെന്ന് ഇമാം സുയൂത്തി റഹ്മഹുള്ള നമ്മെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ നാം ചിന്തിക്കുക, നാം അപ്പോഴും നമ്മുടെ സ്വാർത്ഥതയ്ക്കാണ് വില കൊടുക്കുന്നത്, നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹത്തിനാണ് നാം വില കൊടുക്കുന്നത്, റബ്ബിന്റെ ആഗ്രഹത്തിനല്ല. സുബഹി ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കരിക്കണോ ഉറങ്ങണോ, നാം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ നാം ഏതിനാണ് ബലിവഴിച്ചത്? നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിന്റെ ആജ്ഞയാണോ ബലിയെടുത്തത്? അതല്ല, സ്വന്തം ശരീരത്തിന്റെ ഹരിതാഹിബറാൽ ചെയ്തതുപോലെ സ്വന്തം ശരീരത്തിന്റെ ഇച്ഛയ്ക്കാണോ ആദ്യം കത്തിവെക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സുബഹിയുടെ ബാങ്ക് മതി. ഉറങ്ങണോ നിസ്കരിക്കണോ തീരുമാനിച്ചോ. അതുകൊണ്ടല്ലേ അള്ളാഹു റസൂൽ പറഞ്ഞത്, ഇന്ന അസ്കല സ്വലാത്തിൽ സ്വലാത്തിൻ അലൽ മുനാബിതീന സ്വലാത്തുൽ ഇശാഇ വസ്സലാത്തുൽ ഫജർ വലോ യഅലമൂന മാ ഫീഹിമ ലഅതൗഹുമ വലോ ഹഗ്വ. അള്ളാഹു റസൂൽ പറഞ്ഞു, മുനാഫിക്കീങ്ങൾക്ക്, കപട വിശ്വാസികൾക്ക്, എന്തുകൊണ്ട് ഈ കപട വിശ്വാസി എന്ന് പറഞ്ഞാൽ എന്താ, വിശ്വാസം ഹൃദയത്തിന്റെ അന്തർഭാഗത്തേക്ക് രൂഢമൂലമാകാത്ത, പുറമേ വിശ്വാസിയാണെന്ന് പറയുകയും ആ വിശ്വാസത്തിന്റെ പേരിൽ ഊറ്റം കൊള്ളുകയും ചെയ്യുന്ന നിഫാഖിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം സുബഹി നിസ്കാരം വലിയൊരു തലയ്ക്ക് ഭാരമായി തോന്നുമെന്ന് ഞാനല്ല പറയുന്നത്, ആദരവായ മുസ്ലിം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. അതേപോലെ ഇശാ നിസ്കാരവും വലിയ ഭാരമായി അവന് തോന്നുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഏറ്റവും മുനാഫികൾക്ക് ഏറ്റവും ഭാരമുള്ളത് സുബഹി ഇശാ നിസ്കാരങ്ങളാണ്. അതിലെ നന്മ അറിഞ്ഞിരുന്നെങ്കിൽ അവർ ഇഴഞ്ഞാണെങ്കിലും നിസ്കരിക്കാൻ വരുമായിരുന്നു. ജമാഅത്തിന് വരാത്തവരുടെ വീട് ഞാൻ കത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട് എന്നൊക്കെയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനം. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെയാണ് നാം ആലോചിക്കേണ്ടത്. ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് അനുഭവിച്ചതുപോലെ, അവിടെ നിന്ന് ബലി കഴിച്ചതുപോലെ നാം ചെയ്യേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങളോടുള്ള, പ്രത്യേകിച്ച് പറഞ്ഞാൽ നമ്മുടെ സ്വാർത്ഥതയെ നാം ബലിയെടുക്കാൻ തയ്യാറാവുക. അള്ളാഹു നമുക്ക് ഏവർക്കും തോപ്പിക്ക് നൽകട്ടെ അല്ലേ. അള്ളാഹു നമുക്ക് തോപ്പിക്കിന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇബ്രാഹിം നബി തുല്യതയില്ലാത്ത പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായി മാറുന്നതും ഇവിടെയാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ ഇബ്രാഹിം സ്വന്തം ഈച്ചകളെ വെളിയെടുത്തു, അള്ളാഹുവിന് വേണ്ടി നഷ്ടങ്ങൾ സഹിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്വന്തം ശരീരത്തിന് വേണ്ടി നഷ്ടങ്ങൾ അനുഭവിച്ചു. സ്വന്തം മകൻ എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിനേക്കുന്ന നഷ്ടമാണ്, സ്വന്തം ഭാര്യ എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിനേക്കുന്ന നഷ്ടമാണ്. അന്യനെ കൊല്ലുന്നത് പോലെയല്ല, അന്യനെ കൊല്ലാൻ എളുപ്പമാണ്, അവിടെ ഒരു ഖേദവും വരുന്നില്ല, അവിടെ ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല. അപ്പൊ ഏറ്റവും ആദ്യം നാം പഠിക്കേണ്ടത് നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകളോട് നാം പോരാടുക. അമ്മാമൻ തക വഴികേടിലാവുകയും വാതറൽ ഹയാത ദുനിയാ ദുനിയാവിന്റെ ജീവിതം തിരഞ്ഞെടുക്കുകയും ചെയ്തവർ ഇന്നൽ ജഹീമിയൽ മഹ്വ അവരുടെ സങ്കേതം അത് നരകമാണ് എന്ന് ഖുർആൻ. അതേസമയം വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ അന്നസ അനിൽ ഹവ വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി പടച്ചവന്റെ മുന്നിൽ നിൽക്കണമല്ലോ എന്ന ബോധത്തോടു കൂടി അള്ളാഹുവിന്റെ മുന്നിൽ നിർത്തപ്പെടുന്ന ആ കോടതിയെ മഹ്ഷറിനെ പറ്റി പേടിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾ,
സ്വന്തം സ്വാർത്ഥതകളെ സ്വാർത്ഥ താല്പര്യങ്ങളെ മാറ്റി നിർത്തുകയും അതിനെ ബലിയെടുക്കുകയും ചെയ്ത ആളുകൾ അവർക്ക് അവർക്കാണ് സ്വർഗമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം ഇബ്രാഹിം നബിയുടെ അതുല്യമായ പോരാട്ടത്തിൽ നിന്ന് നിരവധി പാഠങ്ങളുടെ പ്രതീക്ഷകളുണ്ട്. ഇബ്രാഹിം നബിയുടെ പോരാട്ടവും മറ്റുള്ളവരുടെ പോരാട്ടവും, ഇന്ന് ഞാൻ ഈ പറഞ്ഞ പരിസ്ഥിതികൾ മുതൽ റോഹിംഗ്യ മുസ്ലിമീങ്ങൾ വരെയുള്ളവരുടെ പോരാട്ടവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ വേർതിരിഞ്ഞ് കാണുന്നത് ഇവിടെയാണ്. അള്ളാഹു ആദ്യമായി നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകളോട് പോരാടാനും അതുവഴി ഈമാൻ ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ചേരുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖിനെ കടാക്ഷിക്കുമാറാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ വിരമിക്കുകയാണ്. മറ്റൊരു കാര്യം